20 പവൻ ഇടയ്ക്കാൻ പണയം വെക്കാൻ നോക്കിയപ്പോഴേ അതില് ഒരു അരപ്പവന്റെ കുറവുണ്ടായിരുന്നു. ഇത് ഞാൻ മനസ്സിൽ വെച്ചിട്ടില്ല. അത് പണിക്കുറവ് വരും ചിലപ്പോ 20 പവനൊക്കെ. അല്ല, ഇതൊരു വിഷയമാണ്. ഇതൊരു വിഷയമാണ്. അരപ്പവന്റെ ഒരു വിഷയമല്ല. അരപ്പവൻ വിഷയമാണ്. അരപ്പവന്റെ വില എന്തോന്ന് അറിയാവോ? 62,000 രൂപ വരും. അത് 20 വർഷത്തിന് മുമ്പ്. ഇപ്പൊ ഒരു പവൻ 60 രൂപ വിലയാണ്. അപ്പൊ അതിന്റെ പകുതി അരപ്പവന് 30 രൂപയായോ? 30,000 രൂപ എന്ന് പറഞ്ഞ കളിച്ച കാര്യമാണോ? കളിച്ച കാര്യമല്ല. അല്ലല്ലേ? അല്ല. അപ്പൊ അതിന്റെ കാര്യം അവനോട് ഒന്ന് സംസാരിക്കാം. ആലോചിക്ക്. അല്ല അത് ചുമ്മാതിരി. ഞാനിപ്പോ സംസാരിക്കാം. അതിന്റെ കാര്യം ഞാൻ സംസാരിക്കാം. നിന്റെ അളിയന്റെ അടുത്ത് ഞാൻ പറഞ്ഞപ്പോഴേ അരപ്പവനല്ലേ വിട്ടേക്കാൻ പറഞ്ഞപ്പോ അവൻ പറയാണ് അരപ്പവൻ തരാതെ പറ്റിച്ച പന്ന ഫാമിലിയാണെന്ന് നിന്റത്. അങ്ങനെ അരപ്പവനല്ല. ഇനിയിപ്പോ നമ്മള് ഒന്നും കൊടുത്തില്ലെങ്കിലും പെങ്ങളെ കിട്ടുമായിരുന്നു. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. അപ്പൊ അവന്റെ അടുത്ത് പറഞ്ഞ എന്തോന്നറിയോ? ഈ അരപ്പവന് ചോദിക്കാനുള്ള യോഗ്യത എന്താണെന്ന് നിങ്ങൾക്ക്. എനിക്കാ പിന്നെ യോഗ്യത? നിന്റെ അളിയൻ പറഞ്ഞ സംഭവം കേട്ടാ? എന്തായിരുന്നു? എടാ, നീയൊക്കെ കൂടിയിട്ട് നിന്റെ പെങ്ങള് കെട്ടാതെ മുടക്കം നിന്ന് വീട്ടിൽ ഇരുന്ന പെങ്ങളെ 20 പവൻ കൊടുത്ത് അവന്റെ തല കെട്ടിവെച്ചെന്ന്. അങ്ങനെ സംസാരിക്കൊന്നും ചെയ്യില്ല. അരപ്പവൻ എന്നൊക്കെ പറയുമ്പോ അത് വലിയ കാര്യമല്ല. അളിയൻ സംസാരിച്ചോ ശരിയല്ല. അല്ല അളിയനും അങ്ങനെ സംസാരിക്കും. അതിലൊന്നും എന്റെ യോഗ്യതയൊക്കെ ചോദിക്കാൻ അത് അത്ര അരപ്പവൻ 20 വർഷം മുമ്പ് നടന്ന കല്യാണത്തിന് അരപ്പവന്റെ 20 വർഷം മുമ്പ് എന്ന് പറഞ്ഞാൽ അരപ്പവൻ അരപ്പവൻ തന്നെ. അരപ്പവന് 2,000 രൂപയേ ഉള്ളൂ. പണ്ടളി 20 കൊല്ലം മുമ്പ്. ഇപ്പൊ അതിന് 30,000 വില കൂടി. അങ്ങനത്തെ വർത്താനം പറയല്ലേ. ഒരു കാര്യം അറിയാമോ? 20 പവൻ പോയിട്ട് അരപ്പവൻ തന്ന് കിട്ടാനുള്ള സാധനം പോലും ഇല്ല. ഇത് തന്നെയാണ് നേരത്തെ ഞാൻ പറഞ്ഞില്ല. അളിയ ഇത് തന്നെയാണ് പറഞ്ഞത്. അല്ല അളിയ ഈ ഒരു 20 പവനും മാറ്റോണ്ട് നിന്റെ പെങ്ങളെ വേറെ ആരും കെട്ടൂലായിരുന്നു അളിയ. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ അങ്ങോട്ട് ചെടി ചേണ്ടി കളിച്ചിട്ട് തരുമല്ല. ചെവുക്കെല്ലാം മുളക്കെ അടിക്കണോ? ഇതുപോലെ അടിക്കണം. നോക്കിക്കാൻ ഉടുപ്പിൽ പിടിച്ച് കുത്തിപ്പിടിച്ച് അടിയടാ. നീ എന്താണ് അല്ലേ അടിച്ചത്? നിന്റെ പെങ്ങൾ എന്റെ ഭാര്യ പിടിച്ചോളൂ. നിന്റെ ഭാര്യ അവിടെ എന്റെ പെങ്ങളായിരുന്നു.